പിന്നെ ദേവന്മാരെ എന്തുകൊണ്ടാണ് ദേവന്മാരെ നമുക്ക് ദേവന്മാരോട് പോയാൽ മതി. നമ്മൾ സാധാരണ മൂന്ന് ദേവനോട് നമ്മൾ ദേവന്മാരെ ദേവനോദിക്കാണ് പോകേണ്ടത്. അതൊക്കെ അറിയാത്ത നമുക്കറിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിഗ്രാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 8 പരമപദ പ്രാപ്തി അല്ലെ. നമ്മൾ ഇന്ന് അധ്യായം 8ലേക്ക് കടക്കാണ്. എവിടെ പോയി എല്ലാവരും? വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. നമ്മളെ ക്ലാസ് തുടങ്ങി. എല്ലാവരും ഓണാക്കി വന്നോളൂ. ഹരേ കൃഷ്ണ. മാതാജി ഇവിടെ നെറ്റ് കുറവാണ്. എന്റെ വീഡിയോ ഓഫ് ആക്കട്ടെ? ഓഫ് ആക്കിക്കോ മാതാജി, ഓഫ് ചെയ്തോളൂ കേട്ടോ. നെറ്റിന് പ്രോബ്ലം ഇല്ലാത്തവരൊക്കെ ഓണാക്കിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ഓഫ് ചെയ്തോളൂ, അല്ലാത്തവരൊക്കെ ഓണാക്കിയിരുന്നോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് 8ാമത്തെ അധ്യായത്തിലേക്ക് എത്തി. പകുതി. ഹരേ കൃഷ്ണ. നാളെ 9ാമത്തെ അധ്യായമാണ്. നമ്മൾ പകുതി ദിവസമാണ് ക്ലാസ് തുടങ്ങിയിട്ട്. അറിയുണ്ടോ എല്ലാവരും? ക്ലാസ് മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? ഇൻട്രസ്റ്റ് ആയിട്ട് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. ഓരോ ദിവസം അറിയത്തോറും എന്താണ് പരിശോധിക്കുക. ഹരേ കൃഷ്ണ. ഒന്ന് ഞാൻ മ്യൂട്ട് ചെയ്യണ്ട എല്ലാവരും. അപ്പോ നമ്മൾ ഇന്ന് അധ്യായം 8 പരമപദ പ്രാപ്തിയിലേക്ക് കടക്കാണ്. അതിനു മുന്നേ നമ്മൾ ഇന്നലെ 7ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ നമ്മൾ കണ്ടത്? 7ാമത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? അത് മാത്രം ചോദിക്കരുത് അല്ലെ. നമ്മള് എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പഠിച്ചത്? എന്തൊക്കെ ഭഗവാൻ പറഞ്ഞത്? 3 വിഷ്ണു രൂപങ്ങൾ ഉണ്ടെന്ന് പഠിച്ചു. ഏതൊക്കെയാണത്? കാരണോദായ ശക്തി, കാരണോദക ശായി വിഷ്ണു. ശായി ശയിക്കുന്നത്. കാരണോദക ശായി വിഷ്ണു, ഗർഭോദക ശായി വിഷ്ണു, ക്ഷീരോദക ശായി വിഷ്ണു. അതെ, 3 വിഷ്ണുമൂർത്തികളെ കുറിച്ച് നമ്മൾ കണ്ടു. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന വിഷ്ണുവിനെ കണ്ടു. പിന്നെ അതില് ഓരോ പ്രപഞ്ചത്തിലും ഉൾപോകുന്ന വിഷ്ണുവിനെ കണ്ടു. പിന്നെ നമ്മളുടെ ഉള്ളില് പരമാത്മ രൂപത്തിലിരിക്കുന്ന വിഷ്ണുമൂർത്തിനെ കണ്ടു. 2ാമത്തെ അധ്യായം തൊട്ട് പറയുന്നതാണ് നമ്മൾ പരമാത്മ രൂപത്തിൽ നമ്മളുടെ ഉള്ളില് ഭഗവാൻ ഉണ്ടെന്ന്. ആ ഭഗവാൻ ഏതാണെന്ന് നമുക്ക് കിട്ടുന്നത് 8ാമത്തെ അധ്യായത്തിൽ അല്ലെ. ക്ഷീരോദകശായി വിഷ്ണു. ആ വിഷ്ണുവിന്റെ അടുത്ത് ബ്രഹ്മദേവൻ പോയിട്ട് എന്ത് പറയുന്നത്? സങ്കടങ്ങൾ പറയുന്നത്. നമ്മള് ടിവിയിൽ കാണാറില്ലേ? നമ്മള് എന്താ പറഞ്ഞ കുറെ അസുരന്മാരൊക്കെ വന്നിട്ട് നാശങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ബ്രഹ്മാവും എല്ലാ ദേവന്മാരും പോയിട്ട് സങ്കടം ഉണർത്തിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ സീരിയലിലും ഇതിലൊക്കെ? അത് ഏത് വിഷ്ണുവിന്റെ അടുത്താണെന്ന് അറിയോ? ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്തേക്കാണ് പോവാ. മറ്റൊരിടത്തേക്ക് പോകാനുള്ള ആർക്ക് യോഗ്യത കിട്ടുന്നില്ല, പെർമിഷൻ ഇല്ല, ബ്രഹ്മാവിനില്ല. കാരണം ബ്രഹ്മാവ് ഏത് ലോകത്തിൽ തന്നെയാണ്? ഭൗതിക ലോകത്ത് തന്നെയാണ് ബ്രഹ്മാവ്. നമ്മൾ ഇന്നലെ കണ്ടു. ആ ലോകത്തില് നമ്മൾ കണ്ടില്ലേ? താമരത്തണ്ടുമ്മല് 14 ലോകങ്ങൾ കാണിച്ചു തന്നില്ലേ? ജസ്റ്റ് ഞാനൊന്ന് താമരത്തണ്ടുമ്മല് 14 ലോകങ്ങൾ കണ്ടില്ലേ? ആ 14 ലോകങ്ങളിൽ ഏറ്റവും മുകളില് ബ്രഹ്മലോകാണ്. ആ 14 ലോകങ്ങളില് ബ്രഹ്മാവ് ഇരിക്കുന്നതിന്റെ താഴെ ലോകം തുടങ്ങുന്നത് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകത്തിലാണ്. അത് കഴിഞ്ഞിട്ട് 6ാമത്തെ 7ാമത്തെ ലോകമാണ് നമ്മളെ ഭൂമി വരുന്നത്. അപ്പൊ ആ ഭൗതിക ലോകത്തിൽ തന്നെയാണ് ബ്രഹ്മാവ്. അപ്പൊ അതുകൊണ്ട് ബ്രഹ്മാവിനും എവിടേക്ക് പോകാൻ പെർമിഷൻ ഇല്ല, വൈകുണ്ഠ ലോകങ്ങളിലേക്കൊന്നും കടക്കാനായിട്ട് പറ്റൂല. അപ്പൊ സങ്കടം പറയാനായിട്ട് ആരെടുത്ത് പറ്റുള്ളൂ? എവിടെ പറ്റുക? ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ടാണ് സങ്കടം പറയുന്നത്. പിന്നെ നമ്മൾ അടുത്തത് നമ്മൾ വേറെ എന്താ കണ്ടു ഇന്നലത്തെ അധ്യായത്തില്? പിന്നെ നമ്മൾ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു എന്ന് കണ്ടു അല്ലെ. നമ്മൾ ഭഗവാന്റെ 2 ശക്തികളെ കുറിച്ച് പറഞ്ഞു. ഒന്ന് ഉത്കൃഷ്ട ശക്തിയും പ്രഥമ ശക്തിയും. താഴ്ന്ന തര ശക്തിയാണ് ഭൗതിക പ്രകൃതി. ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കള്, ജീവഗണങ്ങൾ എന്ന് നമ്മൾ കണ്ടു.
പിന്നെ നമ്മൾ എന്താ പറഞ്ഞത് ഇന്നലെ? ഭഗവാന്റെ ദുഷ്കൃതികളെയും സുകൃതികളെയും കുറിച്ച് കണ്ടു. 4 ദുഷ്കൃതികളും 4 സുകൃതികളും. ഭഗവാൻ 4 കൂട്ടരുണ്ട്, ഭഗവാനെ ആരാധിക്കാത്ത 4 കൂട്ടരുണ്ടെന്ന് കണ്ടിരുന്നല്ലോ അല്ലെ? ദുഃഖിതൻ ആരൊക്കെയാണ്? സുകൃതികൾ ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി അല്ലെ? പിന്നെ ദുഷ്കൃതികൾ ആരൊക്കെയായിരുന്നു? ദുഷ്കൃതികൾ നാരായണന്മാര്, മനുഷ്യാധമന്മാർ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയ നിരീശ്വരർ. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞല്ലേ? ദേവന്മാരെ ആരാധിക്കുന്നത് മൂഢന്മാരാണെന്ന് പറഞ്ഞു തന്നു അല്ലെ? നമ്മളോട് പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നത് മൂഢന്മാരാണെന്ന് പറഞ്ഞു. ആ ദേവന്മാരെ ആരാധിക്കാനുള്ള ബുദ്ധി കൊടുക്കണമെന്ന് ആര് തന്നെയാണെന്ന് പറഞ്ഞു? ഭഗവാനാണ്. അപ്പൊ നമുക്ക് ടെൻഷനായി. പിന്നെ ഇതും കൂടി പറഞ്ഞപ്പോ നമുക്കൊന്ന് സമാധാനമായി. അപ്പൊ നമുക്ക് അത്രയല്ല കുട്ടികൾ. അതുകൊണ്ട് നമുക്ക് ദേവന്മാരെ ആരാധിക്കാനുള്ള ബുദ്ധിയാണ് ഇപ്പൊ നമുക്കുള്ളത്. അപ്പൊ നമ്മൾ അത് ചെയ്യാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ പതുക്കെ നാമം ജപിച്ച് പരിശുദ്ധരായി നമ്മൾ എന്ത് വേണം? ഭഗവാനെ ആരാധിക്കുന്ന അവസ്ഥയിൽ നമ്മൾ എത്തണം. അതിന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? പരിശുദ്ധി ഉണ്ടാവണം. ഭക്തിരസാമൃത സിന്ധുല ശ്ലോകം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ പരിശുദ്ധരായിട്ട് വേണം നമുക്ക് ഭഗവാനെ ആരാധിക്കാനായിട്ട്, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്താ നമ്മൾ പറഞ്ഞത്? പിന്നെ ലാസ്റ്റ് എന്ത്? നിർഗുണനാണ് ഭഗവാൻ. ഭഗവാൻ നിർഗുണനാണെന്ന് പറഞ്ഞു. ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ശ്ലോകത്തിൽ എന്തുകൂടി ഭഗവാനെ കുറിച്ച് അറിയുന്നവര് മരണസമയത്തും ദേവാത്മന്മാരും സർവയജ്ഞവും. അതെ. അപ്പൊ ഭഗവാൻ അതെ, ഭഗവാൻ ഓർക്കാൻ സാധിക്കരുത്. മരണസമയത്ത് പോലും ഭഗവാൻ ഓർക്കാൻ സാധിക്കുന്നു. സാധി ഭൂതാദി ദേവന്മാം സാധി യജ്ഞം ചെയ്യേവിതുഹു പ്രയാണകാലേ അപ്പൊ അങ്ങനെ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ ഈ രീതിയില് ഭഗവാനെ മനസ്സിലാക്കുന്നവർ എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അർജുനന് സംശയമാണ്. സാധിഭൂതം എന്താണ്? സാധി യജ്ഞം എന്താണ്? ഈ അതിഭൂതവും അതിയജ്ഞം ഒക്കെ എന്താണെന്ന് അർജുനന് സംശയം വരുന്നു. അർജുനൻ ഇതൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവില്ല. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാൻ ഈ അധ്യായത്തില് എന്താണ് ഇതൊക്കെ എന്നുള്ളതാണ് അർജുനൻ ചോദിക്കുന്നത് ഭഗവാനോട്. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 8 പരമപദ പ്രാപ്തി. പരമപദ പ്രാപ്തി എന്ന് വെച്ചാൽ പരമപദം പ്രാപിക്കുക അല്ലെ? പ്രാപ്തി കിട്ടുന്നത്. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ അചഞ്ചലമായിട്ടുള്ള ഭക്തിയോടെ ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ ത്രിഗുണങ്ങളെ എല്ലാം മറികടന്നുകൊണ്ട് ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള യോഗ്യത കിട്ടും. ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഫലോധിഷ്ഠ കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. ആരോട് ചോദിക്കുന്നേ? പുരുഷോത്തമ എന്നാ പറയുന്നത് ഇവിടെ. അതായത് സാധാരണ ഒരു മനുഷ്യനോടോ കേവലം ഒരു സുഹൃത്തിനോടല്ല ഭഗവാൻ ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുന്നത് പുരുഷോത്തമൻ, പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ആധികാരികത്തോടെ തന്റെ സംശയങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരാനായിട്ട് സാധിക്കുന്ന പുരുഷനോടാണ് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത്. എന്താ ചോദിക്കുന്നത്? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോധിഷ്ഠ കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനൻ ചോദിക്കുകയാണ്. ബ്രഹ്മം എന്ത്? ആത്മാവെന്ത്? ഫലോധിഷ്ഠ കർമ്മം എന്ത്? ഭൗതിക പ്രപഞ്ചം, ദേവന്മാര്, ഇതൊക്കെ എന്താണെന്ന് അർജുനൻ ചോദിക്കാണ്. പിന്നെന്താ ചോദിക്കുന്നത്? അതിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാസ് ആത്മഭിഃ. മധുസൂദന, ഇവിടെ ഭഗവാനെ വിളിക്കാണ് മധുസൂദന. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ അർജുനൻ പിന്നെയും ചോദിക്കുന്നത് ഭഗവാനെ മധുസൂദന എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ്. കാരണം അർജുനന്റെ സംശയങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത് അല്ലെ? അപ്പൊ ഈ സംശയങ്ങളെ
ഒരു അസുരനെ പോലെ അല്ലെങ്കിൽ ഒരു രാക്ഷസനെ പോലെയാണെന്നാണ് പറയുന്നത്. അപ്പോ മധു എന്ന രാക്ഷസനെ വധിച്ച പോലെ തന്റെ സംശയങ്ങളെയും ഇല്ലാതാക്കി തരണം. ആ ഒരു ഉദ്ദേശത്തിലാണ് ഭഗവാൻ ഇവിടെ അർജുനൻ മധുസൂദന എന്ന് സംബോധന ചെയ്യുന്നത്. എന്നിട്ട് എന്താ ചോദിക്കുന്നത്? ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തില് അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? അപ്പൊ ഭക്തിയുത സേവനം ചെയ്തിരിക്കുന്നവര് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ അങ്ങയെ അറിയാൻ കഴിയും? ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഇനി ഭഗവാൻ എന്താ പറയുന്നതിനൊക്കെ? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ഇപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിനാശിയും ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. പിന്നെ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. അപ്പൊ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ, ആ ആത്മാവിന്റെ സ്വഭാവത്തിനെയാണ് പ്രകൃതി എന്ന്, ശാശ്വത പ്രകൃതി എന്ന് പറയുന്നത്. ശാശ്വത പ്രകൃതി ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ആ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ഇനിയോ മക്കളുടെ ശരീര വികസനത്തിന്, ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതായത് ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെ 3 കാര്യങ്ങൾ പറഞ്ഞു? ബ്രഹ്മം, അവിനാശി, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ് എന്ത് പറയണത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവാണ് ബ്രഹ്മം, ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയും. പിന്നെ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങള് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പോ ജീവാത്മാവ് ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു. ആത്മാവിനെ, ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ, ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതിദൈവതം അധിയജ്ഞോഹമൈവാത്ര ദേഹേ ദേഹാഭൃതം വര. ഒരു മിനിറ്റ്. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം. അപ്പൊ പ്രത്യക്ഷ പ്രപഞ്ചം, അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി എന്താണ്? അതിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതം വര. അപ്പൊ ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എന്താ പറയുന്നത് ഇവിടെ? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. അപ്പൊ പ്രത്യക്ഷ പ്രപഞ്ചത്തെയാണ് അതിഭൂതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? അതിഭൂതം എന്ന് പറയുന്നത്. പിന്നെ സൂര്യനും ചന്ദ്രനും ദേവന്മാരുമെല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. അപ്പൊ സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്നതാണ്. ആ വിശ്വരൂപത്തിനെയാണ് അതിദൈവം എന്ന് പറയുന്നത്. പിന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാൻ സ്വയം ഞാൻ തന്നെയാണ് ആര്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. എല്ലാവരുടെ ശരീരത്തിലും എല്ലാവരുടെ ഹൃദയത്തിലും വാണരുളുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനെ, അതായത് എന്നെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി അതിഭൂതം എന്ന് പറയുന്നു. എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന, എല്ലാ ദേവീ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിച്ചതിന് ഭഗവാൻ കൊടുക്കാണ് മറുപടി, അതിയജ്ഞൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ അതിദൈവം എന്ന് പറയുന്നത് എന്റെ വിശ്വരൂപമാണ്. അതിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്.
അന്ധകാലേ ച മാമേവ സ്മരൻ മുക്താ കളേവരം യപ്രയാതി സമത്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. പിന്നെ എന്താ പറയണത്? മരണസമയത്ത് എങ്ങനെ മനസ്സിലാക്കുന്നു അല്ലെ? മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവന് എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് യാതൊരു സംശയമില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുക, ആലോചിച്ചു കൊണ്ടിരുന്നാൽ എപ്പോഴും എന്തായാലും എന്ത് സംഭവിക്കും? അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് മരണസമയത്ത് എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് നമ്മള് അതായിട്ട് മാറുന്ന പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ, കൃഷ്ണനെ കുറിച്ച് സ്മരിക്കുന്നതിന്റെ, ഭഗവാനെ നമ്മൾ സ്മരിക്കുന്നതിന്റെ കാര്യമാണ് പറഞ്ഞില്ല. നമുക്ക് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യമാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏത് സമയത്തും നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. മരണസമയത്ത് ഭഗവാനെ കുറിച്ച് സ്മരിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് ശരീരം വെടിയുന്ന സമയത്ത് നമുക്ക് എന്താണ്? നമുക്ക് ആ ഭാവത്തെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നതിന് യാതൊരു സംശയമില്ല. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. സ്മരണ എന്ന വാക്കിവിടെ സുപ്രധാനമാണ്. അപ്പൊ ഭഗവാന്റെ കൃഷ്ണാവബോധത്തോടെ നമ്മൾ ദേഹത്യാഗം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഭഗവാന്റെ ആ അതീന്ദ്രിയമായ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. ഭഗവാൻ ആരാണ്? പരമപാവനനാണ്. തന്മൂലം നമുക്ക് നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരുന്നു കഴിഞ്ഞാല് നമുക്ക് എന്താണ്? ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇവിടെ സ്മരണ എന്ന വാക്ക് വളരെ പ്രധാനമാണ്. കാരണം എപ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കാനാണ് നമ്മളോട് പറയുന്നത്. ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമല്ല. അപ്പൊ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യാത്ത പക്ഷം, കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കൃഷ്ണന്റെ സ്മരണ ഒരിക്കലും സാധ്യമാകില്ല. അതുകൊണ്ട് ഒരാൾ എന്ത് ചെയ്യണം? ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ തന്നെ കൃഷ്ണാവബോധം ശീലിക്കണം. ആദ്യമേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമുക്ക് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കണമെങ്കിൽ, ഭഗവാന്റെ നാമം ഉരുവിടാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ സമയത്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടായില്ല, ആദ്യമേ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തു തുടങ്ങണം. ഭഗവാന്റെ നാമം, ഭഗവാനെ കുറിച്ചിട്ടുള്ള ബോധം നമുക്ക് ആദ്യമേ തൊട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മളപ്പോ എന്തിനാ ഇപ്പോഴേ തന്നെ ചെയ്യുന്നത്, ആ സമയത്ത് പോലെ. നമുക്ക് ആ സമയത്ത് നമുക്ക് ആ ഓർമ്മ തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് തരുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ ഭഗവാനെ വിളിച്ചുകൊണ്ടിരുന്നാലേ നമുക്ക് ആ നേരത്ത് ആ വിളിക്കാനുള്ള ബുദ്ധി നമുക്ക് കിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ തന്നെ, ആദ്യമേ തന്നെ നമ്മള് കൃഷ്ണാവബോധം പരിശീലിക്കണം. എങ്ങനെയാണ്? വൃക്ഷത്തിനെ പോലെ സഹനശക്തി ഉണ്ടാകണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. നമുക്കറിയാം നമ്മൾ എന്ത് ചെയ്യണം? ഒരു വൃക്ഷത്തെ പോലെ നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്നാണ് അർജുനനോട് ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. കാരണം സുഖദുഃഖങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം. വൃക്ഷത്തെ പോലെ നമ്മൾ സഹിക്കണം. ഇവിടെ പറയുന്നത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. നമുക്ക് സഹനശക്തി ഉണ്ടാവണം, വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പോ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുമ്പോ പല തരത്തിലുള്ള വിഘ്നങ്ങൾ നമുക്ക് ഉണ്ടാകും. നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ നാമം ജപിക്കാനിരിക്കുമ്പോ ഇതുവരെ നമുക്ക് ഓർക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. പല തരത്തിലും നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ എങ്കിലും നമ്മള് എല്ലാം സഹിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് നമ്മള് തയ്യാറാവണം. അപ്പോഴും നമ്മൾ നമ്മളെ നാമജപം തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ നാമജപം തുടർന്നുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാല് നമുക്ക് ജീവിതത്തിന്റെ അവസാനത്തില്
കൃഷ്ണാവബോധം കൊണ്ടുള്ള പ്രയോജനം നമുക്ക് അനുഭവപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടായാലും നമ്മൾ നാമജപം ഒരിക്കലും മുടക്കരുത്. കാരണം ആ നാമജപം മുടക്കാൻ വേണ്ടിയിട്ടുള്ള പല വിഘ്നങ്ങളും നമുക്ക് സംഭവിക്കാം, നേരിടാം. അപ്പൊ നമ്മൾ അതിനെ സഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അർജുനനോട് ഭഗവാൻ പറഞ്ഞ പോലെ അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. അങ്ങനെ സഹിച്ചുകൊണ്ട് നാമജപം തുടർന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ തുടർന്നാൽ അതിന്റെ ഉപയോഗം നമുക്ക് എപ്പോ വരും? ശരിക്കും ജീവിതത്തിന്റെ അവസാനത്തില് അതിന്റെ പ്രയോജനം നമുക്ക് ഉണ്ടാകും. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ ഒരു മരണ സമയത്ത് ഒരു വ്യക്തി എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത്, നമ്മൾ പറഞ്ഞു ആ വ്യക്തി തീർച്ചയായിട്ടും അതാണ് ആവുന്നത്. നമ്മൾ മരണസമയത്ത് എന്ത് ആലോചിക്കുക, നമ്മൾ അതായിട്ട് മാറുന്ന പറയുന്നത്. ഇപ്പൊ നമ്മള് മരണസമയത്ത് നമ്മളെ വീട്ടിലെ നമ്മളെ മക്കളെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മളുടെ മക്കളെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നമുക്ക് ആ സമയത്ത് മരിക്കുകയാണെങ്കിൽ നമ്മൾ ആ വീട്ടിൽ തന്നെ കൊച്ചുമക്കളായിട്ട് നമ്മൾ ചിലപ്പോൾ ജന്മം എടുക്കാം. അപ്പൊ അങ്ങനെ, അതായത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറുന്ന പറയുന്നത് ഇരുന്നിട്ട്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. അപ്പൊ മരണത്തിന്റെ നിർണായക നിമിഷങ്ങളാണ് ഇവിടെ പറയുന്നത്. നമ്മള് ഭഗവാന്റെ സ്മരണയോടെയാണ് നമ്മൾ ശരീരം ത്യജിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് വരുന്നത്? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതെല്ലാം മറ്റേതെങ്കിലും ഓർമ്മ വെച്ച് സ്മരണ വെച്ചുകൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തില്ല. നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് ഈ ജന്മത്തിൽ ഹരേ കൃഷ്ണ. അപ്പോ സ്മരണം പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർക്ക് ഈ അവസ്ഥ വരില്ല. പിന്നെ ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിക്കുന്ന ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞത്? കൃഷ്ണന്റെ അന്ത്യവേളയിലും നമുക്ക് ഭഗവാനെ സാത്വിക ഭാവത്തോടെ നമ്മൾ എപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുക. ഭഗവാനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് നമുക്ക് എന്താണ്? അന്ത്യവേളയിലും ഭഗവാന്റെ സ്മരണ നമുക്ക് ഉദിക്കും. പിന്നെ കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായിട്ട് ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരു വ്യക്തിക്ക് അടുത്ത ജന്മത്തിൽ എന്താ കിട്ടുന്നത്? ഭൗതിക ദേഹമായിരിക്കില്ല കിട്ടുന്നത്. നിരന്തരം ഭഗവത് സേവന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആധ്യാത്മിക ദേഹമായിരിക്കും കിട്ടുന്നത്. ആധ്യാത്മിക ദേഹം കിട്ടിയാലുള്ള ഗുണം എന്താണ് നമുക്ക്? ഹരേ കൃഷ്ണ. ആധ്യാത്മിക ദേഹം കിട്ടിയാൽ എന്തായിരിക്കും ഗുണം നമുക്ക്? പോയാ? ഹരേ കൃഷ്ണ. പുനർജന്മം ഉണ്ടാവില്ല. പുനർജന്മം ഉണ്ടാവില്ല അല്ലെ? ആധ്യാത്മിക ദേഹത്തിന് പുനർജന്മം ഉണ്ടാവില്ല. പിന്നെ ജരാനരകളൊന്നും നമ്മളെ ബാധിക്കില്ല അല്ലെ? നമ്മളെ ഭൗതികമായിട്ടുള്ള ശരീരത്തിനാണ് എന്ത് ബാധിക്കുന്നത്? ഓരോ വയസ്സാവുമ്പോഴും ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും നമ്മളെ ശരീരത്തിന് ചുളിവുകൾ വരും, നമ്മളെ ശരീരത്തിന് പല മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ ആധ്യാത്മിക ദേഹമാണെങ്കിലോ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. അപ്പൊ ആധ്യാത്മിക ദേഹമാണെങ്കിൽ നമുക്ക് പുനർജന്മം ഉണ്ടാവില്ല. വീണ്ടും ഒരു ജന്മം ഉണ്ടാവില്ല. അത് മാത്രമല്ല നമുക്ക് എന്താണ് ശാരീരികമായിട്ട് നമുക്കൊരു മാറ്റങ്ങളും നമുക്ക് ഉണ്ടാകാൻ പോണില്ല. പിന്നെ ജരാനരകളൊന്നും ബാധിക്കുന്നില്ല. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെന്താ ചെയ്യണേ? ഭഗവാന്റെ നാമം നിരന്തരം ജപിച്ചു
വിളിച്ചുകൊണ്ടിരിക്കുക. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളെ എങ്ങോട്ട് തിരിച്ചു വിടുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വിടുന്നത്. അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ നാമജപം ഒരിക്കലും മുടക്കാനായിട്ട് പാടില്ല. ഇനി ഇവിടെ ഒരു കഥ പറയാണ്, ഭരത മഹാരാജാവിന്റെ കഥ പറയാണ്. ഭരത മഹാരാജാവ് ഒരു മനുഷ്യൻ, ആ രാജാവാണ് അദ്ദേഹം എന്താണ്, നമ്മളെ 4 ആശ്രമ വ്യവസ്ഥയില് ബ്രഹ്മചര്യവും ഗൃഹസ്ഥവും കഴിഞ്ഞ് വാനപ്രസ്ഥത്തിലേക്ക് കടന്ന് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ രാജ്യഭരണമൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിച്ച് അദ്ദേഹം എന്ത് ചെയ്യാണ്? ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ജീവിതം ഇനി ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയാണ്. അങ്ങനെ എവിടേക്ക് പോകാണ്? കാട്ടിലേക്ക് പോയിട്ട് അവിടെ ആശ്രമത്തില് അദ്ദേഹം ഭഗവാന് വേണ്ട സേവകളൊക്കെ ചെയ്ത് ഭഗവാനെ ആരാധിച്ച് ധ്യാനിച്ച് അതൊക്കെ ചെയ്ത് കഴിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തി അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അങ്ങനെ ദിവസവും ഈ ക്രിയകളൊക്കെ ചെയ്തു പോയിക്കൊണ്ട് അങ്ങനെ ഒരു ദിവസം രാവിലെ തടാകത്തിൽ പോകാണ്. തടാകത്തിൽ പോകുമ്പോ അവിടെ ഒരു മാൻ ഓടി വരാണ്. പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ ആ തടാകത്തിലേക്ക് ഓടി വരാണ്. അപ്പൊ ഓടി വന്ന്, പക്ഷെ അത് ഭയങ്കര ആവശ്യതയായിരുന്നു. പക്ഷെ അങ്ങനെ ആ ഒരു സിംഹത്തിൽ നിന്ന് പേടിച്ചോടി രക്ഷപ്പെട്ടു വരാണ്. കാരണം സിംഹത്തിന്റെ ഗർജനം രാജാവ് കേട്ടു. അങ്ങനെ എന്ത് ചെയ്യണം? ആ മാൻ ആ നദി കടക്കാനായിട്ട് ശ്രമിക്കുമ്പോ പക്ഷെ അതിന് അത്രയും ആവശ്യത ആയതുകൊണ്ട് തന്നെ ആ മാനിനത് കടക്കാൻ സാധിച്ചില്ല. അത് ചത്തുപോകും. പക്ഷെ ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്തിട്ടാണ് ആ മാൻ ചത്തുപോണത്. രാജാവ് ആ മാൻകുട്ടി അവിടെ ഉപേക്ഷിച്ച് പോരാനായിട്ട് രാജാവിന് തോന്നിയില്ല. കാരണം ആ സിംഹം വന്നിട്ട് ആ കുട്ടിയെ കൊന്നാലോ എന്ന് പേടിച്ചിട്ട് രാജാവ് അവിടെ നിന്ന് പോന്നപ്പോ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്ത് അവിടെ നിന്ന് സ്നാനമൊക്കെ ചെയ്ത് പോന്നപ്പോ എന്ത് ചെയ്തു? ആ മാൻകുട്ടിയും കൂടെ കൊണ്ടുപോന്നു. എവിടേക്ക്? ആശ്രമത്തിലേക്ക്. ഇവിടെ വന്നു കഴിഞ്ഞ് ചെറിയൊരു കുട്ടിയാണല്ലോ എന്ന് ജനിച്ചുള്ളൂ. പിന്നെ ആ രാജാവിന്റെ ചിന്ത മുഴുവൻ എന്തായി? ഈ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കണം, ഇതിന് പാല് കൊടുക്കണം, ഇതിന്റെ കാര്യങ്ങൾ നോക്കാന്ന് മാത്രമായി ആരുടെ ചിന്ത? കാരണം ഇതിന് വേറെ ആരും ഇല്ല. അപ്പൊ രാജാവിന്റെ ചിന്ത മുഴുവനും ഈ മാൻകുട്ടിയെ നോക്കാന്നുള്ളതായി. പിന്നെ രാജാവ് ഈ പറഞ്ഞ രാവിലെ ചെയ്യുന്ന ഈ പ്രവർത്തികളൊക്കെ വിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? സാധനങ്ങളൊക്കെ രാജാവ് വേണ്ടാന്ന് വെച്ചു. രാജാവിന്റെ ഫുൾ ടൈം എന്തായി മാറി? ഈ മാനിനെ നോക്കിക്കൊണ്ടേ ഇരിക്കുക. രാജാവ് ഈ മാനിന് വേണ്ട എന്തൊക്കെയാണ് ഭക്ഷണം വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്, ഇത് മാത്രം ചെയ്യാനായി ആരുടെ ചിന്ത? രാജാവിന്റെ ചിന്ത. അങ്ങനെ ഈ മാൻ വളർന്നു. വർഷങ്ങൾ കഴിഞ്ഞു പോയി. മാൻ വളർന്ന് മാൻകുട്ടിയാണ് അതല്ലേ. അപ്പൊ അതെന്താണ്? അത് കാട്ടിലേക്ക് പോകും, അതിന് കൂട്ടുകാരുണ്ടാവും, അതിങ്ങനെ കറങ്ങി നടക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോ തിരിച്ചു വരും. ചിലപ്പോ വന്നില്ലെങ്കിൽ രാജാവ് പോയി അന്വേഷിച്ച് പിടിച്ചുകൊണ്ടുവരും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോ രാജാവിനാണെങ്കിൽ ഈ മാൻകുട്ടിയായിട്ട് അത്രയും അടുപ്പായി. ഇതിനെ കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും രാജാവിന്. അങ്ങനെ ഒരു ദിവസം ഈ മാൻ പോയിട്ട് അത് തിരിച്ചു വരുന്നില്ല, അതിനെ കാണുന്നില്ല. അങ്ങനെ രാജാവ് അന്വേഷിച്ചു രാജാവ് ഈ മാനിനെ വിളിച്ച് ഇങ്ങനെ പോകുമ്പോ കാട്ടിലെ ഒരു കുഴിയിലേക്ക് വീഴാണ് രാജാവ്. അങ്ങനെ കുഴിയിലേക്ക് തട്ടി വീണിട്ട് രാജാവ് അങ്ങനെ മരിക്കുകയാണ്. പക്ഷെ മരിക്കുന്ന സമയത്തും ആരെ വിളിച്ചിട്ടാണ് മരിക്കുന്നത്? ഈ മാനിനെ വിളിച്ചിട്ടാണ് മരിക്കുന്നത്. അങ്ങനെ മാൻ വരികയാണ്, പക്ഷെ രാജാവ് മരണപ്പെട്ടു പോകും. സ്വാഭാവികമായിട്ടും അടുത്ത ജന്മം എന്താണ് കിട്ടുന്നത്? മാനിന്റെ ശരീരമാണ് കിട്ടുന്നത് അല്ലെ. കാരണം മാനിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് രാജാവ് മരിക്കുന്നത്. അങ്ങനെ അടുത്ത ജന്മം മാനിന്റെ ശരീരം കിട്ടും. പക്ഷെ കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് തന്നെ ആ മാനിന് പൂർവ്വജന്മത്തെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടായിരുന്നു. അപ്പൊ ആ മാനിന് തനിക്ക് പറ്റിയ ആ തെറ്റ് മനസ്സിലായി. ആ മാൻ എന്ത് ചെയ്യാണ്? ആശ്രമത്തിലേക്ക് വന്നിട്ട് മറ്റുള്ള സന്യാസിമാരവിടെ മറ്റു ആത്മസാക്ഷാത്കാരത്തിന് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മാൻ മനസ്സാ അത് ചെയ്ത് അവിടെ കൂടാണ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും ആ മാനിന് അടുത്ത ജന്മം മരണപ്പെട്ട് അടുത്ത ജന്മം കിട്ടുന്നത് ആരെയാണ്? ഒരു മനുഷ്യജന്മം കിട്ടി. ആ മനുഷ്യജന്മം കിട്ടിയപ്പോ മാനിന് മനസ്സിലായി ഇനിയും ഈ ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ അതിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായിട്ട് അത് ബധിരനും മൂകനായിട്ട് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മോക്ഷം കിട്ടി ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിച്ചു. അതാണ് ജഡഭരതനായിട്ടാണ് പോണത്. ജഡഭരതനായിട്ടാണ് പിന്നെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ്? നമ്മൾ മരണസമയത്ത് എന്തിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്? നമ്മൾ സ്വാഭാവികമായിട്ടും അതിലാണ് നമുക്ക് ആകുന്നത്. അതിലേക്ക് നമ്മൾ മാറാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അത് ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം മരണം എപ്പോഴാണ് നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യമേ തന്നെ അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഭഗവാനെ എപ്പോഴും നമ്മൾ നാമം വിളിച്ചുകൊണ്ടിരിക്കുക, നാമം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയ. അതുകൊണ്ട് അർജുന, നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. എന്നെ
അതോടൊപ്പം തന്നെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? കൃഷ്ണന്റെ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കണം. അപ്പൊ എന്നെ എപ്പോഴും നീ ഓർക്കണം. പക്ഷെ എങ്ങനെയായിരിക്കണം ഓർക്കേണ്ടത്? ശ്രീകൃഷ്ണ രൂപത്തിലായിരിക്കണം എന്നെ ഓർക്കേണ്ടത്. ഭഗവാന്റെ ഏത് രൂപത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ശ്രീകൃഷ്ണ രൂപത്തിലാണ് ആരാധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും വേണം. നിന്റെ നിയത കർമ്മങ്ങളായിട്ടുള്ള യുദ്ധം ചെയ്യുകയും വേണം. നിനക്ക് അർജുന ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. അങ്ങനെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ടും മനോബുദ്ധികളിൽ എന്നെ ഉറപ്പിച്ചും കൊണ്ടിരുന്നാൽ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും, യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ അർജുനന് കൊടുക്കുന്ന ഈ ഉപദേശം അർജുനന് മാത്രമുള്ളതല്ല, മറ്റുള്ള എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ് എന്ന് പറയാണ് ഇവിടെ. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ തങ്ങളെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? അവരവർക്ക് പറഞ്ഞിട്ടുള്ള, നമ്മളെ ഈ മനുഷ്യ ജന്മത്തിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആ കർമ്മങ്ങളിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം തന്നെ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാകുക. അപ്പൊ ഈ പ്രവർത്തികളൊക്കെ ഒരാൾക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ എന്തും കൂടി ചെയ്യാം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ ചെയ്യാനായിട്ടും സാധിക്കും. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ജീവനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം? ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മളെ ഭൗതികമായിട്ടുള്ള കൽമഷങ്ങളൊന്നും നമ്മളെ ബാധിക്കാതിരിക്കാനും പിന്നെ ഭഗവാനിൽ മാത്രം നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ നാമോച്ചരണം കൊണ്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ പരമ സ്ഥാനമായിട്ടുള്ള പരമപദമായിട്ടുള്ള നമുക്ക് എവിടെ എത്താൻ സാധിക്കും? ഗോലോക വൃന്ദാവനത്തിലെ കൃഷ്ണലോകത്തിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യണം, ഒപ്പം തന്നെ ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടിരിക്കണം. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ആരാണോ ഭഗവാനെ പരമപുരുഷനായിട്ട് ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ മനസ്സിൽ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണോ, അയാൾക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനെ ധ്യാനിക്കണം. ആരാണ് ഭഗവാനെ വ്യതിചലിക്കാതെ എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് മനസ്സിൽ സ്മരിച്ചു കൊണ്ടിരിക്കണം. എപ്പോഴും ഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുന്നു. ഭഗവാനെ പിന്നെന്താണ് ചെയ്യുന്നത്? മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ എപ്പോഴും മനസ്സിൽ ഭഗവാനെ സ്മരിക്കുന്നത്, ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണോ അവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞതാണ്. കവിയും പുരാണ മനുശാസിതാരാം അണോരണീയാം സമനുസ്മരത്യ സർവസ്യ സാധാരമചിന്യ രൂപം ആദിത്യ വർണ്ണം തമസാ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിനെയും പരിപാലകനാണ്, പിന്നെ ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്യ രൂപനാണ്. നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തുള്ള രൂപമാണ് ഭഗവാന്റെ. നമുക്ക് ചിന്തിക്കാനും കൂടി പറ്റില്ല ഭഗവാനെ കുറിച്ച്. പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, ആദിത്യ തേജസ്വിയുമായ ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ പറയുന്നത്. അല്ലാതെ
ബ്രഹ്മമായിട്ടൊന്നല്ല പറയണത്, ഭഗവാൻ ഒരു രൂപമുണ്ടെന്നാണ് പറയുന്നത്. ആ വ്യക്തിയായിട്ടാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്. അങ്ങനെ ഭഗവാനെ ആരാധിക്കുക. അപ്പൊ ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറയണം. സർവജ്ഞനാണ്, ആദി പുരുഷനാണ്, സർവ്വതിന്റെ നിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും, അചിന്യ രൂപനും, ഭൗതിക പ്രകൃതിക്ക് അതീതനും, ആദിത്യ തേജസ്വിയുമായ ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഇനി ഇപ്പൊ നമ്മൾ പറയാണ്, നമ്മളെല്ലാ ദേവീദേവന്മാരും നമ്മളിപ്പോ കണ്ടു, നമ്മൾ പറഞ്ഞു അല്ലെ, എല്ലാ ദേവീദേവന്മാരും ആരെയാണ് എപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവീദേവന്മാരും, മഹാദേവനും പാർവതിയും എല്ലാവരും ആരെയാണ് എപ്പോഴും ആരാധിക്കുന്നത്? ഭഗവാനെയാണ് എല്ലാവരും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഭഗവാനെയാണ് എല്ലാവരും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഇവിടെ പറയാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്ത യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. ഇവിടെ എന്താ പറയുന്നത്? മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ മരണവേളയില് ഭക്തിപൂർവം എങ്ങനെയാണ് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണനായിട്ട് ഭൗമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് സ്മരണ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് നമ്മൾ യോഗത്തിന്റെ ഒരു എന്താ പറയാ, യോഗ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് വിചാരിക്കുന്ന സമയത്ത് അവർക്ക് അവരെ പ്രാണവായുവിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? പ്രാണവായുവിനെ ഉറപ്പിച്ച് പിടിച്ച് നമുക്ക് ശരീരം വെടിയാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നവർക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം അവർക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ച് അങ്ങനെയാണ് അവർ ശരീരം വെടിയുന്നത് അല്ലെ. അപ്പൊ അവർക്ക് എന്തുണ്ട്? ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യും. അനന്യചേത സതതം യോമാ സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരം ചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞാണ് ഇവിടെ എന്ന് പറഞ്ഞ, അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ എന്താണ്? ഞാൻ സുപ്രാപ്യനാണെന്ന് പറയാണ്. അപ്പൊ ഭക്തിപൂർവം ഭഗവാനെ സ്മരിക്കുന്നവർക്ക്, യോഗനിഷ്ഠന്, യോഗികൾക്ക് ഒക്കെ എങ്ങനെയാണ്? ഭഗവാൻ എപ്പോഴും സുപ്രാപ്യനായിരിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനോ സംസിദ്ധിം പരമം ഗതഃ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇവിടെ എന്താ പറയണത്? ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് എങ്ങനെയാണ് പറഞ്ഞ? ദുഃഖപൂർണവും അസ്ഥിരവുമായ ലോകത്തിലേക്ക്. നമ്മൾ ഈ ഭൗതിക ലോകത്തെ കുറിച്ച് ഭഗവാൻ എന്താ പറയുന്നത്? ഈ ഭൗതിക ലോകം ദുഃഖം നിറഞ്ഞതാണ്, അസ്ഥിരമാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ അസ്ഥിരമായിട്ടുള്ളതും ദുഃഖം നിറഞ്ഞതുമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. എങ്ങനെയാണെങ്കിൽ ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് അങ്ങനെ അവർക്ക് പരിപൂർണത നേടിക്കഴിഞ്ഞാല് ദുഃഖപൂർണമായിട്ടുള്ള സ്ഥിരതയില്ലാത്ത ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിനെ ഭഗവാൻ എന്താ പറയണത്? ദുഃഖം നിറഞ്ഞതാണ്, അസ്ഥിരമാണെന്നറിയാം, ദുഃഖാലയമാണെന്നാണ് പറയണത്. ഭൗതിക ലോകം ദുഃഖാലയമാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം, അതായത് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തില് നമ്മൾ പറഞ്ഞു, ഭൗതിക ലോകത്തിൽ തന്നെയാണ് ബ്രഹ്മലോകം ഉള്ളതും ഈ ഭൂലോകം ഉള്ളതൊക്കെ എവിടെ തന്നെയാണ്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ്. 14 ലോകങ്ങളുണ്ട് അല്ലെ. ഈ 14 ലോകങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ ഏറ്റവും മുകളിലുള്ള ബ്രഹ്മലോകം, അതല്ലെങ്കിൽ സത്യലോകം. ഈ സത്യലോകം മുതല് താഴെയുള്ള ഏറ്റവും അധമമായിട്ടുള്ള ലോകങ്ങൾ വരെ ഈ ഓരോ
സ്ഥലത്തും എന്താണ് ഈ ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതം പൂർണ്ണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ പറഞ്ഞു ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവി ദേവന്മാർക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെയുള്ളവർക്കൊക്കെ എന്താണ്? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ടൊക്കെ വരും. പക്ഷെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, പരമപദത്തിൽ എത്തിക്കഴിഞ്ഞവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയണം. ഭഗവാന്റെ ധാമം എങ്ങനെയാണ്? നമ്മളെ ലോകം പറഞ്ഞു, ഭൗതിക ലോകം ദുഃഖാലയമാണെന്ന് പറഞ്ഞു. ഇനി ഭഗവാന്റെ ലോകം എങ്ങനത്തെയാണ്? അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാംഗതി യം പ്രാപ്യാന നിവർത്തന്തെ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തം എന്ന് വിശേഷിപ്പിക്കുന്നതും പിന്നെ പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതുമാണ് എന്റെ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എങ്ങനെയാണ്? വേദാന്തികൾ അതിനെ അവ്യക്തമെന്നും അക്ഷയമെന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ ഭഗവാന്റെ പിന്നെ പ്രാപ്യമായിട്ടുള്ള പരമമായിട്ടുള്ള പ്രാപ്യസ്ഥാനമാണെന്ന് അറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാല് പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്ത്? ഭഗവാന്റെ ധാമം. ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് ഒരിക്കലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പിന്നെ തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല അവിടെ നിന്ന്. പിന്നെ വേദാന്തികൾ അതിനെ അവ്യക്തമെന്നും അക്ഷയമെന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. പ്രാപ്യമായിട്ടുള്ള സ്ഥാനം എന്നറിയപ്പെടും, പരമമായ പ്രാപ്യസ്ഥാനമാണത്. അവിടെ നമുക്ക് എന്താണ്? നമുക്ക് എന്ത് ആഗ്രഹിച്ചാലും നമുക്ക് അവിടെ നടക്കും. അതാണ് ഭഗവാന്റെ ലോകത്തിന്റെ പ്രത്യേകത. ചിന്താമണി ധാമം എന്നാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ ധാമത്തിന് പറയുന്നത് ചിന്താമണി ധാമം എന്നാണ് പറയുന്നത്. ആ സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റാനായിട്ട് എവിടെ സാധിക്കും? ഭഗവാന്റെ ലോകത്ത് സാധിക്കും. ചിന്താമണി ധാമം എന്നാണ് പറയുന്നത്. സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റാൻ നമുക്ക് ഭഗവാന്റെ ധാമത്തില് സാധിക്കും. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിധിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് യോഗ പഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറഞ്ഞ? ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് നമ്മള് വേദപഠനവും യജ്ഞവും ദാനവും കാമ്യകർമ്മങ്ങളൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്, അല്ലെ? നമ്മള് ഇതിലൂടെ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ഭഗവത് സേവനം കൊണ്ട് തന്നെ നമുക്ക് എന്ത് കിട്ടാണ്? ഈ 4 കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ പുണ്യം നമുക്ക് കിട്ടും. അപ്പോ നമ്മൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? ഈ 4 കാര്യങ്ങൾ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രം നമുക്ക് ഈ 4 കർമ്മങ്ങളും ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. അപ്പൊ നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ പരമധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവതാരത്തിന്റെ മനോഹാരിത. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ 4 വർണ്ണാശ്രമ വ്യവസ്ഥകള്, വർണ്ണ ആശ്രമ വ്യവസ്ഥകൾ, 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഭഗവാൻ എന്തിനാ സൃഷ്ടിച്ചിരിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടി ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? അപ്പോ നമ്മൾ ഈ കൃഷ്ണാവതാരത്തിൽ വന്ന് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? ഈ വർണ്ണാശ്രമ വ്യവസ്ഥകളൊന്നും പാലിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പറഞ്ഞു ഭക്തിയോഗത്തിലൂടെ നേരിട്ട് എൻട്രിയാണ് ഭഗവാന്റെ അടുത്തേക്കുന്നത്. അപ്പൊ നമ്മള് കൃഷ്ണാവതാരത്തിൽ വന്ന് നമ്മൾ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? നമുക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളൊന്നും പിന്നിടേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് എൻട്രിയാണ് കിട്ടുന്നത്. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് സാക്ഷാത്കാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ ഭഗവത് സാക്ഷാത്കാരം നമുക്ക് നേരിട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല? നമുക്ക് ഇതൊന്നും പാലിക്കേണ്ട ആവശ്യം ഇല്ല. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചുമുള്ള തെറ്റിദ്ധാരണകള് ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പരമപഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാം. അപ്പൊ ഒരു ഭക്തനായിട്ടുള്ള സഹവാസം, ശുദ്ധഭക്തനായിട്ടുള്ള സഹവാസം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവത് സേവനം ചെയ്യാൻ പറ്റും. അങ്ങനെ സേവനം കർമ്മം ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഭഗവാന്റെ നാമ രൂപം ഗുണം ലീലകൾ ഇതിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറി നമുക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഭക്തന് എന്ത് ചെയ്യാൻ സാധിക്കും? പഠനത്തില് മനസ്സുറപ്പിച്ച് നിൽക്കാനായിട്ടും
സാധിക്കും. ഭഗവത്ഗീത പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അപ്പൊ ഭഗവത്ഗീത പഠനത്തിൽ ആനന്ദം വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മളിൽ എന്ത് വരും? കൃഷ്ണനോടുള്ള ഒരു അവബോധം, ഭഗവാനോടുള്ള ഒരു സ്നേഹം നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. അപ്പൊ അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് എന്താണ്? ഭഗവാനിലെ പരമ പ്രേമഭാവം ഉളവാകും. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ ആ ഭഗവാൻ എന്താ പറയുന്നത്? നമ്മള് ഭഗവത്ഗീത പഠനത്തിൽ ആനന്ദം വളരുമ്പോ നമുക്ക് കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അപ്പൊ അതിന്റെ അൾട്ടിമേറ്റ് ഒരു പൊസിഷനിൽ നമ്മൾ എത്തുമ്പോ നമുക്ക് എന്തുണ്ടാവും? ഭഗവാനില് പരമപ്രേമ ഭാവം ഉളവാകും. അങ്ങനെ നമുക്ക് ജീവിതത്തിന്റെ പരിപൂർണ അവസ്ഥ അതെന്താണെന്ന് മനസ്സിലാക്കാനും നമുക്ക് എവിടേക്ക് പ്രവേശനം കിട്ടും? ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം കിട്ടുകയും ചെയ്യും. പിന്നെ ഗോപീചന്ദനം ഇതിനെ കുറിച്ച് പറയാണ്. ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലെ ഒരു മണ്ണിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ഗോപീചന്ദനം എന്ന് പറയുന്നത്. ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാല് ഭൂതപ്രേത പിശാചുക്കളൊന്നും നമ്മളെ സമീപിക്കുന്നില്ല. പിന്നെ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുമ്പോൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. പിന്നെ ഗോപീചന്ദനം ധരിക്കുന്ന ഒരാൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലവും ആ വ്യക്തിക്ക് ലഭിക്കും. പിന്നെ ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ പോലും വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകും. അദ്ദേഹം എവിടേക്ക് തിരിച്ചു പോകും? ഭഗവാന്റെ ധാമത്തിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ആർക്ക്? ഗോപീചന്ദനം ധരിച്ചൊരു വ്യക്തിക്ക്. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഈ ഗോപീചന്ദനം എന്നാണ് ഗർഗ സംഹിതയില് പറയുന്നത്. അപ്പൊ ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞം ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ ആര് വരില്ല? യമരാജൻ വരില്ല. പിന്നെന്താണ്? കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് എന്തിന്റെ ഗുണങ്ങള്? ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. ഇതൊക്കെയാണ് ഗോപീചന്ദനത്തിന്റെ ഗുണങ്ങള്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. നിതായ് ഗൗര ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. നമുക്ക് ആദ്യം അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയുന്നവ എന്താണ്? ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ സാധിക്കും? ഇതെല്ലാമാണ് അർജുനൻ ചോദിക്കുന്നത്. ഇതിന് ഉത്തരം ഭഗവാൻ എന്തൊക്കെ കൊടുക്കുന്നത്? ബ്രഹ്മം എന്നാൽ എന്ത്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. പിന്നെ ജീവാത്മാവിന്റെ പ്രകൃതിയിലെ അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതിഭൂതം, അതിദൈവം, അതിയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിനെയാണ് അതിഭൂതം എന്ന് പറയുന്നത്. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ കൃഷ്ണൻ അതിയജ്ഞൻ എന്നും പറയപ്പെടുന്നു. അപ്പൊ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ അതിയജ്ഞൻ എന്ന് പറയുന്നു. പിന്നെ വിശ്വരൂപത്തിന് എല്ലാ ദേവീദേവന്മാരുള്ള ഭഗവാന്റെ വിശ്വരൂപത്തിന് ദൈവം എന്ന് പറയുന്നു. പിന്നെ അതിഭൂത ഭൗതിക പ്രകൃതിയെ പ്രപഞ്ചത്തിനെയാണ് എന്ത് പറയണത്? അതിദൈവം എന്ന് പറയുന്നത്. അതിഭൂതം എന്ന് പറയുന്നത്. ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എന്നെ പരമദിവ്യോത്തമ നിന്ന് വ്യതിചരിക്കാതെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനെ ആരാണോ പരമപുരുഷനായിട്ട് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ അങ്ങനെയുള്ളവർക്ക്, ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. 9-ാമത്തിൽ എന്താ പറയുന്നത്? എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറയാണ്. സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, പരിപാലകനുമാണ്,
സകലതിന്റെയും പരിപാലകനും അനുമാനങ്ങൾ അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ഇതനുമാണ്. ഇങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്നാണ് ഭഗവാൻ ആ ശ്ലോകത്തിൽ 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? യോഗം കൊണ്ട് ഭഗവാനെ ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്ത് തിരിച്ചു വരും. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം എഴുതിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറെ വായിക്കേണ്ടി വരും. ഭൗതിക ലോകം എന്താണെന്ന് പറഞ്ഞത്? അത് അസ്ഥിരവുമാണ്, പിന്നെന്താണ്? ദുഃഖം നിറഞ്ഞു ദുഃഖാലയമാണെന്നാ പറയുന്നത്. ശ്ലോകത്തിൽ പറഞ്ഞ ദുഃഖാലയമാണ്, അല്ലെങ്കിൽ അസ്ഥിരവും ദുഃഖപൂർണവും നിറഞ്ഞതാണ് എന്ത്? ഭൗതിക ലോകം എന്ന് പറയുന്നത്. ദുഃഖം നിറഞ്ഞതും അസ്ഥിരവുമാണ്, അല്ലെങ്കിൽ ദുഃഖാലയമാണ്. ഭൗതിക ലോകം ദുഃഖാലയമാണ്. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ സ്ഥാനമാണെന്ന് അറിയുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടി വരാത്തതുമായ ഭഗവാന്റെ ധാമം, ചിന്താമണി ധാമം. ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി പരമധാനം. ഒരിക്കൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വരില്ല. അവിടുന്ന് ചിന്താമണി ധാമം എന്ന് പറയുന്നത് സർവാഭിലാഷങ്ങളും സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ. ഗോപീചന്ദനത്തിന്റെ ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഗോപീചന്ദനം ഭൂതപ്രേത പിശാചുക്കൾ വരികയില്ല. കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാവും. ഗോപീചന്ദനം സ്നാനം ചെയ്തതിന് ഫലം ലഭിക്കുന്നു. രാജൻ വരില്ല. ചെയ്തതിന്റെ ഫലം ലഭിക്കും. യമരാജൻ 1000 അശ്വമേധ യാഗം ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ എന്താണ്? പിന്നെന്താ പറഞ്ഞ? യമരാജൻ വരില്ല. അതൊക്കെയാണ് അല്ലെ പറഞ്ഞത് നമ്മളൊക്കെ. പിന്നെ മാതാജി, ഗോപിചന്ദൻ പറയുന്നത് സാധാ ചന്ദനാണോ? അല്ല മാതാജി, ദ്വാരകയിലെ മണ്ണ്. ദ്വാരകയിലെ മണ്ണ്. രണ്ട് ക്വസ്റ്റ്യൻ കൂടി ക്ലിയർ ചെയ്തിട്ട് നമുക്ക് തുടങ്ങട്ടെ സംസാരിക്കാത്. ഈ അധ്യായത്തിന്റെ എന്താണ് പറയുന്നത്? അതെ മാതാജി, ഗോപീചന്ദനത്തിനെ പറ്റിയിട്ട് ഒരു ഇതിട്ടില്ലേ, അതൊന്ന് ഇടുവോ, പറയോ? പറഞ്ഞുതരാം. അതൊന്ന് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടി 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാ വരുന്നത്? ശ്ലോകം വിട്ടില്ല. 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 28ാമത്തെ ശ്ലോകത്തില് സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയിൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും ഈ ഭഗവത്ഗീത കൊണ്ട് ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് സനാതനമായ പരമാധാമത്തിലേക്ക് എത്തുകയും ചെയ്യും. അതായത് നമ്മള് വേദങ്ങള് അല്ലെങ്കിൽ എന്താ പറയാ, വേദങ്ങൾ ദാനം ചെയ്യുന്നതും ഈ ഇതൊക്കെ ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത് അല്ലെ. പക്ഷെ ഈ പുണ്യകർമ്മങ്ങൾ ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഭക്തിയുത സേവനം മാത്രം